നിങ്ങളൊരു കാർപ്പൻ്റർ ആണോ അല്ല പ്ലംബർ ആണോ അല്ലയോ ഇലക്ട്രീഷ്യൻ ആണോ നിങ്ങൾക്ക് വേണ്ടത് ഏറ്റവും നല്ലൊരു ടൂൾ കിറ്റ് ആണ്. നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് ഒരുപാട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ അതിൽ നിന്നും എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ള കോംബോ ഡ്രിൽ മെഷീൻ ആൻഡ് 13 പീസസ് ബിറ്റ്സ് 21 പീസിന്റെ ടൂൾ കിറ്റ്. ഇതിൽ 10mm ഡ്രിൽ മെഷീൻ 13 പീസിന്റെ ഡ്രിൽ ബിറ്റുകളും വരുന്നുണ്ട്. 1800 RPM ആണ് വന്നിരിക്കുന്നത്. പവർഫുൾ ആയിട്ടുള്ള മോട്ടർ ആയതിനാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ പ്രതലങ്ങളും ഇതുപോലെ തന്നെ ഡ്രിൽ ചെയ്യുവാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഇനി വുഡൻ ആയിക്കോട്ടെ അല്ല കോൺക്രീറ്റ് ആയിക്കോട്ടെ മെറ്റൽ ആയിക്കോട്ടെ എല്ലാ സർഫസിലും ഡ്രിൽ ചെയ്യാം. നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ വലിയ കാര്യങ്ങൾ വരെ എല്ലാത്തിലും വേണം ഡ്രിൽ മെഷീനും അതുപോലെ തന്നെ 21 പീസിന്റെ സ്ക്രൂ ഡ്രൈവർ സെറ്റും. സ്ക്രൂ ഡ്രൈവർ എല്ലാവർക്കും ആവശ്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ വലിയ കാര്യങ്ങൾക്ക് സ്ക്രൂ ഡ്രൈവർ എല്ലാം നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. കാരണം നല്ല ഗ്രിപ്പും വരുന്നുണ്ട്. മാത്രമല്ല സ്ക്രൂ ബിറ്റുകൾ ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാം മാഗ്നറ്റിലാണ്. അതുപോലെ തന്നെ നട്ട് ബോൾ ബിറ്റും നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ ചേഞ്ച് ചെയ്യുവാൻ സാധിക്കുന്നു. ഇനി വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് തീർക്കുവാൻ സാധിക്കുന്നു. എല്ലാ വീട്ടിലും വേണം ഈ ഒരു കോംബോ എന്നുണ്ടെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യൂ.